നമ്മുടെ വഴിയിൽ ഒറ്റ തടസ്സമേ ഉള്ളൂ, അത് നമ്മളാണ്. വേറെ ആർക്കും നമ്മുടെ മുന്നിൽ തടസ്സം സൃഷ്ടിക്കാൻ കഴിയില്ല. അതൊക്കെ വെറും തോന്നലാണ്. നമ്മുടെ മുന്നിൽ നമ്മൾ മാത്രമേ തടസ്സമുള്ളൂ. നമ്മുടെ ചിന്തകളോ നമ്മുടെ നിരാശയോ അതൊക്കെയാണ് നമ്മുടെ മുന്നിൽ തടസ്സമായിട്ട് മാറുക. അതുകൊണ്ട് നമുക്കൊരു സ്വപ്നം ഉണ്ടാവണം, ഒരു മിഷൻ ഉണ്ടാവണം. ഒരു ഇടവേളയിലാണ് ശരിക്കും നമ്മളൊക്കെ, അല്ലേ? ഇടവേളയ്ക്ക് എന്താ ഇംഗ്ലീഷിൽ പറയാ? ഇന്റർമിഷൻ. ഒരു ലക്ഷ്യത്തിന് എന്താണ് ഇംഗ്ലീഷിൽ പറയാ? മിഷൻ, അല്ലേ? ഒരു മിഷൻ ഉള്ള ഇന്റർമിഷനായി ഈ സന്ദർഭത്തെ നമ്മൾ എടുത്താൽ ജീവിതം മാറും. അതുകൊണ്ട് നമ്മുടെ സ്വപ്നങ്ങളിലേക്ക്, നമ്മുടെ കിനാവുകളിലേക്ക് എത്താൻ ഉള്ള പരിശ്രമമായിരിക്കണം നമ്മുടെ ഓരോ സെക്കൻഡിലും നമ്മുടെ ഉള്ളിലുണ്ടാകും.